അതസല്ല സെഷൻ ഫോക്കൾട്ടീസും കൂടെ ഉണ്ടല്ലോ. ആ ഇന്ദ്രിയങ്ങളുടെ ഫോക്കൾട്ടീസ് അങ്ങേയായിട്ട് ഉപയോഗിക്കണം. ഇന്ദ്രൻ അതായത് ചുരുക്കിന്റെ ഒരു കഥ പോലെ പറഞ്ഞത്, ഇന്ദ്രൻ പറഞ്ഞത് അങ്ങനെ അത് ശരിയായില്ല, അതൊരു കിട്ടണില്ല, ശരീരം നശിക്കണില്ലേ, നശ്വരല്ലേ, അപ്പൊ ശരീരത്തിൽ ഇരുന്നിട്ട് പറ്റില്ല എന്നൊക്കെ ഇന്ദ്രൻ ചെന്നു. കുറെ അവതരടുത്ത് വീണ്ടും വിരോചനം പോയില്ല കേട്ടോ. വിരോചനൻ ഈ ശരീരം തന്നെയാ വേണ്ടത് ഉപയോഗിക്കേണ്ടത് അവിടുന്ന്. പിന്നെ ഇന്ദ്രൻ ചെന്നപ്പോ പ്രജാപതി പറഞ്ഞു ശരിയാണ്, ആദ്യം 32 കൊല്ലം തപസ് ചെയ്തിട്ടാ ഒരു 32 കൊല്ലം കൂടി തപസ്. 32 കൊല്ലം പറഞ്ഞപ്പോ സ്വപ്നാണ് പറഞ്ഞു. സ്വപ്നം തെറ്റിദ്ധരിക്കേണ്ട, നമ്മൾ ഈ കണ്ട സ്വപ്നങ്ങളാണെന്ന്. സ്വപ്നം എന്ന് പറഞ്ഞ ചാൽ അവസ്ഥയാണ്, അതില് ഇന്ദ്രിയങ്ങളും മനസ്സ് പ്രാണൽ മനസ്സിൽ ഒതുങ്ങിയ അവസ്ഥയാണത്. ഈ കണ്ട ബാഹ്യലോകം ഉണ്ടല്ലോ, കണ്ട ബാഹ്യലോകം ഈ മനസ്സ് ഇന്ദ്രിയങ്ങളായിട്ട് ജനിക്കണേ ഒപ്പുണ്ടായതാ, രണ്ടാമതല്ല. കണ്ണുണ്ടായ ഉടനെ തന്നെ രൂപങ്ങളൊക്കെ ഉണ്ട്, സൈമുൾട്ടേനിയസ് സീക്വന്റ് അല്ല. അപ്പൊ ആ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് പിടിക്കണത് പിന്നെ കണ്ണ് കൂടെ പിടിക്കുമ്പോ കാണുന്നു. ഇങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് മെഷർമെന്റ് ആണ്. ഈ വൈവിധ്യം ഈ ജാലവിദ്യ മനസ്സിലുള്ളതിനാണെങ്കിൽ അത് പ്രത്യേക ഉപകരണങ്ങളെ കൊണ്ട് ചുരുക്കും. 5 പ്രകാര ഇന്ദ്രിയം പിടിച്ചു കുറച്ച്, അതിന് പകരം മനസ്സ് തന്നെയായിട്ട് നിൽക്കുകയാണ്. അവിടെ വേണ്ട ഫകളിൽ സ്വപ്നങ്ങളെ കാണാൻ പറ്റുന്നേ ഉള്ളു. സ്വപ്നം നമ്മൾ കണ്ട സ്വപ്നങ്ങളെ കൊണ്ട് ആ സ്വപ്നത്തിനെ പറ്റി പറഞ്ഞത്. സ്വപ്നാവസ്ഥ സ്വപ്നമല്ല, സ്വപ്നങ്ങളാണ് നമ്മൾ മെമ്മറിയിൽ പറയണത്. സ്വപ്നം നമ്മൾ മെമ്മറി എന്നാ പറയണത്. ആ സമയത്ത് നമ്മൾ സ്വപ്നം കണ്ടാൽ ഇപ്പൊ പറയണത് മെമ്മറിയാ അല്ലേ, എന്തോ ഓട്ടെ. അപ്പൊ സ്വപ്നം എന്ന് പറഞ്ഞ അവസ്ഥയാണ് അത്. മനസ്സ് മനസ്സായിട്ട് എന്ത് കഴിന്ദ്രിയ ആവാണ്ടേ, മനസ്സ് സ്വപ്രകാശമായിട്ട് നിൽക്കണം. സ്വയം ചോദ്യാണ് മനസ്സ് അവിടെ കേട്ടോ, സ്വയം ചോദ്യമായിട്ട് നിൽക്കണം അതാണ്. അപ്പോ ഇന്ദ്രൻ വിചാരിച്ചു പിന്നെ ഇന്ദ്രൻ ചില ഉദാഹരണം പറയേണ്ട, സ്വപ്നം കണ്ട ആൾ ഓടുന്നില്ലേ പേടിക്കുന്നില്ലേ എങ്ങനെ അല്ലേ. അപ്പൊ ഈ സ്വപ്നാവസ്ഥ അല്ല എന്ന് കണ്ടു ഇന്ദ്രൻ കേട്ടോ. അപ്പുറം ജാവതി പറഞ്ഞു സുഷുപ്തിയാണല്ലോ, 32 കൊല്ലം പിന്നെയും തപസ്. അപ്പൊ സുഷുപ്തി പറഞ്ഞാൽ ശരിയാണ്. അപ്പൊ സുഷുപ്തിയില് ഈ മനസ്സ് പ്രാണനായതാണ്, പ്രാണനാ കാരണം, പ്രാണൻ സാക്ഷിയാണ്. ആ പ്രാണൻ മനസ്സായിട്ട് വ്യാകരിച്ചപ്പോഴാണ് ആദ്യത്തെ വ്യാകൃതി വ്യാകരിച്ച ലോകം കണ്ടത്. ആ മനസ്സ് ഇന്ദ്രിയങ്ങളായിട്ട് വ്യാകരിച്ച നമ്മൾ ഈ കണ്ട ലോകം കേട്ടോ. അപ്പോ പ്രാണൻ പ്രാണനായിട്ട് നിൽക്കുമ്പോ അതാണെന്ന് പറഞ്ഞു. അപ്പോ പ്രജാപതി ഇന്ദ്രൻ അവിടെ നോക്കിയപ്പോ തൃപ്തിയായില്ല, ഞാൻ മടങ്ങി വരുന്നില്ലേ ഇതല്ലേ. അതാണ് ഇന്ദ്രൻ അവിടെ പറഞ്ഞത്, ഉറക്കത്തിലൊന്നും അതല്ലല്ലോ കേട്ടോ. ഉറക്കെന്നുള്ളത് നമുക്ക് എല്ലാ എല്ലായ്പ്പോഴും ഉറക്കല്ലേ, എന്നാ ഉറക്കത്തിൽ റിയലൈസേഷൻ ആവണില്ലല്ലോ, അതന്നെ എന്താ കാരണം എന്നുള്ളതാ. അപ്പൊ പ്രജാപതി പറഞ്ഞു ശരിയാണ്, മടങ്ങി പോയി ഇന്ദ്രനെ, ഇനി ഒരു 5 കൊല്ലം കൂടി നിൽക്കുക. 5 കൊല്ലം കഴിഞ്ഞ് പറഞ്ഞു ഇന്ദ്രനോട്, നാ പ്രിയ ശരീരത്തിലിരിക്കുമ്പോ അപ്രിയ അപ്രിയ ഓരോഹൃതി രസ്തയും ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രിയ അപ്രിയം പോകില്ല. അശരീരി അനിലരി അഭയം പ്രതിഷ്ഠം വിന്തതേ അതസോ അഭയങ്കതോ ബോധി. ആ ശരീരത്തില് അനിലയത്തില് ആ ശരീരത്തില് കേട്ടോ, അപ്പോഴാണ് അഭയം ഒക്കെ ഇതായിട്ട് അഭയം തോന്നുന്നു. പോസിറ്റീവായിട്ട് തോന്നുന്നു, പോസിറ്റീവ് അല്ല നെഗറ്റീവാണ്. ഭയം ഇല്ലാന്നേ പറഞ്ഞുള്ളൂ, ആ ശരീരം പറഞ്ഞ ശരീരം ഇല്ലാന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ നമുക്ക് വേറൊരു കോൺസ്റ്റിറ്റ്യൂട്ട് ഒരു ഒന്ന് വേണമെന്നല്ല, അതല്ല. അങ്ങനെ ഒന്നുണ്ടെന്നല്ല, അതേ ഉള്ളൂ. അപ്പൊ ആ ശരീരം എന്ന് പറഞ്ഞ നമ്മളിപ്പോ ടീച്ചിങ് ഓടി പോകണേ, ഇന്ദ്രന് 101 കൊല്ലം വേണ്ടി തപസ്, നമ്മ 1 മണിക്കൂറിലാ ഓപ്പിക്കാൻ പോണം കേട്ടോ. എങ്കിലും ഉപനിഷത്ത് പറയട്ടോ സംഗതി എത്ര വിഷമാണ്, ഈ ശരീരത്തിൽ ഇരുന്നിട്ട് ശരീരം ഇല്ലാണ്ടാക്കണേ ഇല്ലാതെ ആക്ക്. ആ പക്ഷെ അങ്ങനെ പറയുമ്പോ ഇല്ലാതെ ആക്കല്ലേ, ഈ ശരീരത്തിൽ ഇരുന്നിട്ട് ശരീരം വന്ന വഴിയുണ്ടല്ലോ, പോയ വഴി അതന്നെയാ. അത് തപസ്സണ്ടാണ് പഠനം,
തപസ്സുണ്ടെന്നതിനെ അവൻ പട്ടത്തിൽ ഇല്ലാണ്ടിയാക്കണ. അവൻ ആദ്യം പട്ടണ തപസ്സായി.